വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് മനുഷ്യ ശരീരത്തിലെ 108 വർമ്മസ്ഥാനങ്ങളെക്കുറിച്ചും ആ വർമ്മസ്ഥാനങ്ങളിൽ ക്ഷതം സംഭവിച്ചാൽ ചെയ്യേണ്ട കൃത്യമായിട്ടുള്ള അടങ്കലുകളും അതിൻ്റെ ഇളക്കുമുറകൾ എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം. അതെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് ഞാൻ തയ്യാറാക്കിയിട്ടുള്ള ഒരു മർമ്മശാസ്ത്ര ഗ്രന്ഥം അഗസ്ത്യശാസ്ത്ര പ്രകാരമുള്ളത് കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. കൊറിയറായിട്ടാണ് ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. താല്പര്യമുള്ള ആളുകൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് എന്നോട് സംസാരിക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ചെറിയ രോഗം വന്നാൽ പോലും ഡോക്ടറുടെ അടുത്തേക്ക് ഓടുന്നവരാണ് നമ്മൾ മലയാളികൾ. ദിവസവും നാം കേൾക്കുന്ന പുതിയ പുതിയ രോഗാവസ്ഥകൾ തന്നെയാണ് ഒരുപക്ഷെ ഇതിന് കാരണവും. ചെറിയ ലക്ഷണങ്ങൾ പോലും വലിയ ഏതെങ്കിലും രോഗങ്ങളുടെ സൂചനയായിരിക്കുമെന്ന ആശങ്കയാണ് പല ആളുകൾക്കും. എന്നാൽ മഴയും തണുപ്പുമൊക്കെ എത്തുന്നതോടെ പലരിലും കാണുന്ന വളരെ സാധാരണമായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങളിൽ ഒന്നാണ് ചുമ. ചിലരിൽ ചുമ ഒരാഴ്ച വരെയൊക്കെ നീണ്ടു നിൽക്കുന്നത് ശരീരത്തിന് ദോഷം ചെയ്യില്ല. നമ്മൾ കഫക്കെട്ടും ചുമയും ഉണ്ടാകുമ്പോൾ മിക്കവാറും ചെയ്യുന്നത് മെഡിക്കൽ ഷോപ്പിൽ പോയിട്ട് ഏതെങ്കിലും ഒരു സിറപ്പ് വാങ്ങി കഴിക്കുക എന്നതാണ്. രോഗാവസ്ഥ എന്ന് തന്നെ ആവട്ടെ, അതെന്ത് തന്നെ ആയാലും ഡോക്ടറുടെ ഉപദേശം തേടാതെ സ്വയം മരുന്ന് വാങ്ങി കഴിക്കുന്നത് തീർച്ചയായിട്ടും ഒഴിവാക്കേണ്ട ഒരു കാര്യവുമാണ്. ശ്വാസകോശം പൊടുന്നനെ ചുരുങ്ങുമ്പോഴാണ് ചുമയുണ്ടാകുന്നത്. ശ്വാസകോശത്തിൽ അടിഞ്ഞുകൂടിയിട്ടുള്ള മാലിന്യവും കഫവും നിർമ്മാർജ്ജനം ചെയ്യാൻ ശരീരം തന്നെ നടത്തി വരുന്ന ഒരു പ്രക്രിയയാണിത്. ഉദാഹരണത്തിന് പനി ഉണ്ടാകുമ്പോൾ അതിനോടനുബന്ധിച്ചിട്ട് ചുമയും ഉണ്ടാകുന്നതും സാധാരണമാണ്. ശ്വാസനാളിയിലും മറ്റും അധികമായിട്ട് അടിഞ്ഞുകൂടിയിട്ടുള്ള ജലാംശം പുറന്തള്ളാൻ ശരീരം ശ്രമം നടത്തുമ്പോഴാണ് തുമ്മലും അതേപോലെ തന്നെ ചുമയ്ക്കുകയുമൊക്കെ ചെയ്യുന്നത് തന്നെ. എന്നാൽ ഈ ചുമ പനി കഴിഞ്ഞിട്ടും അധികകാലം തുടരുന്നുണ്ടെങ്കിൽ ഉടൻ തന്നെ വൈദ്യസഹായം തേടണമെന്നാണ്. എന്നാൽ അത്തരത്തിലുള്ള കഠിനമായിട്ടുള്ള ചുമ അല്ലെങ്കിൽ എന്ത് ചെയ്യണം എന്നൊക്കെ നമ്മളെപ്പോഴും ആലോചിക്കേണ്ട ഒരു കാര്യവുമാണ്. വീര്യമേറിയിട്ടുള്ള മരുന്നുകളും സിറപ്പുകളും ഒന്നും ഇത്തരം ചുമയ്ക്ക് കഴിക്കേണ്ടതില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. ആരോഗ്യരംഗത്തെ വിദഗ്ധരും ഇത് തന്നെയാണ് അഭിപ്രായപ്പെടുന്നത്. ചെറിയ രീതിയിലുള്ള ചുമയ്ക്ക് പരിഹാരം വീട്ടിൽ തന്നെ നമുക്ക് ചെയ്യാവുന്നതുമാണ്. ചുമയ്ക്ക് ആശ്വാസം ലഭിക്കാനും നിയന്ത്രിക്കാനും വീട്ടിൽ തന്നെ ചെയ്യാവുന്ന പരമ്പരാഗത രീതിയിലുള്ള മാർഗങ്ങൾ എന്തൊക്കെയെന്നാണ് നമ്മൾ ഇനി നോക്കാൻ പോകുന്നത്. സിദ്ധവൈദ്യ രീതിയിലുള്ള ഒരു ഔഷധക്കൂട്ടിനെയാണ് നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത്. ആടലോടകം, അതുപോലെ തന്നെ കുരുമുളക്, തേന്, ആടലോടകത്തിൻ്റെ ഇല പിഴിഞ്ഞ് നീരെടുക്കുക എന്നുള്ളതാണ് ഇതിൽ വേണ്ടത്. എന്ന് വെച്ചാൽ ആടലോടകത്തിൻ്റെ ഇല പിഴിഞ്ഞിട്ട് നീരെടുക്കുക. ഈ നീരിലേക്ക് കുരുമുളക് പൊടിച്ചതും ചെറുതേനും ചേർത്ത് കഴിച്ചാലും ചുമയ്ക്ക് നല്ല ശമനം ലഭിക്കുമെന്നുള്ളതാണ്. കുരുമുളക് ചേർക്കാതെ തന്നെ ആടലോടകത്തിൻ്റെ നീരും തേനും മാത്രം രാവിലെയും രാത്രി ഉറങ്ങുന്നതിന് മുൻപും കഴിക്കുന്നതും ഒരുപാട് ഗുണം ചെയ്യുമെന്നുള്ളതാണ്. കഫത്തിൻ്റെ ശല്യം കുറയും. അതുപോലെ ഈ പറഞ്ഞ ചുമ പെട്ടെന്ന് തന്നെ നമുക്ക് വളരെ നല്ലൊരു റിസൾട്ടിൽ മാറ്റിയെടുക്കാൻ കഴിയുന്നതുമാണ്. ഒരു അളവ് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു നേരത്തേക്ക് ആടലോടകത്തിൻ്റെ ഇലയുടെ നീര് എന്ന് പറയുന്നത് ഒരു 10 മില്ലി മതിയാവും. അതുപോലെ തന്നെ കുരുമുളക് പൊടിച്ചതെന്ന് പറയുന്നത് ഏതാണ്ട് ഒരു 2 നുള്ള് അത്രയും മതിയാവും. അതുപോലെ തന്നെ ഈ ചെറുതേന് എന്ന് പറയുന്നത് ഒരു 1/4 ടീസ്പൂൺ മതിയാവും. ഇതാണ് ഇതിൻ്റെ ഒരു കൂട്ട് വരുന്നത്. ഇനിയിപ്പം നമ്മൾ രണ്ടാമത് പറഞ്ഞതുപോലെ കുരുമുളക് ചേർക്കാതെ ആടലോടകത്തിൻ്റെ നീരും തേനും മാത്രമായിട്ടും നമുക്ക് ഈ പറഞ്ഞ രാവിലെയും രാത്രിയും ഉറങ്ങുന്നതിന് മുമ്പും കഴിക്കുന്നത് വളരെയധികം ഗുണമാണ്. അത് ഈ മേൽ പറഞ്ഞിട്ടുള്ള അളവിൽ തന്നെയാണ് എടുക്കേണ്ടത്. എന്തായാലും ഇന്നത്തെ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായവും കാര്യങ്ങളെല്ലാം തന്നെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതുപോലെ എൻ്റെ ഈ ചാനൽ കാണുന്ന ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ സബ്സ്ക്രൈബ് ബട്ടൻ്റെ തൊട്ട് റൈറ്റ് സൈഡിലുള്ള ബെൽ ബട്ടൺ, അതിനകത്ത് ഓൾ ബെൽ ബട്ടൺ ഓൺ ചെയ്ത് വയ്ക്കണം. എങ്കിലാണ് സുഹൃത്തുക്കളെ ഞാനൊരു വീഡിയോ ഇട്ടാൽ അത് അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരത്തുള്ളൂ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോകുകയാണ്. അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.